പഴയകാല ഗായിക ശാന്താപി നായരുടെ 13-ാം ചരമ വാർഷികമാണെന്ന് ഇന്നും നമ്മൾ ആഘോഷിക്കുന്ന ഒരുപിടി നല്ല പാട്ടുകൾ നമുക്ക് സമ്മാനിച്ച ഗായികയാണ് ശാന്താപി നായർ. ഈ ചരമദിനത്തിൽ അമ്മയ്ക്ക് പാട്ടുകൊണ്ട് ഒരു സമ്മാനം ഒരുക്കുകയാണ്. ഏക മകളും ഗായികയുമായ ലത രാജു ചെന്നൈയിലെ വീട്ടിലിരുന്ന് ലത രാജു അനൂപ് ദാസുമായി സംസാരിക്കുന്നു. ആ സംസാരം കേൾക്കാം നമുക്കിനി. സംഗീതവും നാടകവും എല്ലാം ചേർന്ന കുടുംബമാണ് ലത രാജുവിൻ്റേത്. മക്കളാണെങ്കിൽ അമ്മയും അച്ഛനുമാണെങ്കിൽ എഴുത്തിൻ്റെയും പാട്ടിൻ്റെയും എല്ലാം ലോകം, സിനിമയും നാടകവുമായി അഭേദ്യമായ ബന്ധം. അമ്മയുടെ ശാന്താപി നായരുടെ 13-ാം ചരമ വാർഷിക ദിനത്തിൽ ഒരു പാട്ട് അമ്മയ്ക്ക് വേണ്ടി സമർപ്പിക്കുകയാണ് ലത രാജു. ഇപ്പോൾ അമ്മയുടെ 13-ാം ചരമ വാർഷിക ദിനത്തിൽ ഒരു പാട്ട് സമർപ്പിക്കാം എന്ന ഒരു ചിന്തയിലേക്ക് എത്തുന്നത് എന്താണ് അതിൻ്റെ ഒരു കാരണം? കാരണം ഞാനിങ്ങനെ ലതാ മങ്കേഷ്കറിൻ്റെ ലതാജിയുടെ ഒരു ബർത്ത്ഡേ വരുന്നുണ്ട് സെപ്റ്റംബറിൽ. അപ്പോൾ അതിനൊരു പാട്ട് എൻ്റെ ഒരു ആത്മസംബന്ധം, കാരണം എനിക്ക് ഭ്രാന്താണ് ലതാജിയുടെ ആകെ, എന്നെ പോലെ പലർക്കും ആയിരിക്കും, പക്ഷെ എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ആ പേരും കൂടി കിട്ടിയതുകൊണ്ട് എനിക്ക് ഇരട്ടി മധുരമാണ്. അപ്പം വീണും അടവീണും അമ്പാടിക്കുട്ടന് ചോറൂണ്, അപ്പം വീണും അടവീണും അമ്പാടിക്കുട്ടന് ചോറൂണ്. വളരെ പ്രശസ്തമായിട്ടുള്ള വേറൊരു പാട്ടുണ്ട്, തുമ്പി തുമ്പി വാ വാ. അത് അതിന് വേറൊരു പ്രത്യേകത ഉണ്ട് ആ പാട്ടിന്. വയലാർ രാമവർമ്മയുടെ ആദ്യത്തെ സിനിമാ ഗാനമാണ് തുമ്പി തുമ്പി വാ വാ. തുമ്പി തുമ്പി വാ വാ ഈ തുമ്പത്തണലിൽ വാ വാ, തുമ്പത്തണലിൽ വാ വാ. തുമ്പി തുമ്പി വാ വാ ഈ തുമ്പത്തണലിൽ വാ വാ, തുമ്പത്തണലിൽ വാ വാ. അമ്മയുടെ കൂടെ സെറ്റിലേക്കുള്ള യാത്രകളല്ലേ ശരിക്കും പറയാമോ? സ്വർഗരാജ്യം എന്ന് പറഞ്ഞാൽ എം ബി ശ്രീനിവാസൻ അങ്കിളിൽ എം ബി എസ് അങ്കിളിൻ്റെ ആദ്യത്തെ പടം. അപ്പോൾ അതിൽ അതിൻ്റെ റിഹേഴ്സലിന് പോയപ്പോൾ അമ്മ രണ്ട് പാട്ട് പാടിയിട്ടുണ്ടായില്ല, രണ്ട് സോളോസ്. അപ്പോൾ സംസാരം എന്താണെന്ന് എനിക്ക് ഓർമ്മയുള്ള, എന്നോടൊരു പാട്ട് പാടാൻ പറഞ്ഞു അങ്കിൾ. അപ്പോൾ ഞാൻ മുകേഷ് ജിയുടെ ആ പാട്ടാണ് ഞാൻ പാടിയത്. ആ പാട്ട് പാടിയപ്പോൾ അതെന്താ അങ്കിളത് ഇഷ്ടപ്പെട്ടിരിക്കണം, ഞാൻ നന്നായി പാടിയിട്ടുണ്ടാവണം എനിക്കിപ്പോൾ അത് ഓർമ്മയില്ല, ഈ പാട്ടാണ് പാടിയതെന്ന് ഓർമ്മയുണ്ട്. അപ്പോഴായിരുന്നു മെറിലാൻഡിൻ്റെ സ്നേഹദീപം ലോഞ്ച് ചെയ്യുന്ന സമയമായിരുന്നു. അപ്പോൾ അങ്കിൾ പറഞ്ഞു കാണും മുതലാളിയുടെ അടുത്ത് ഇതുപോലൊരു കുട്ടിയുണ്ട്. അപ്പോൾ മുതലാളി അതൊരു ഇതൊന്നും എതിരൊന്നും പറഞ്ഞില്ല. അങ്ങനെ പാടിയ പാട്ടാണ് ഒന്നാം തരം ബലൂൺ തരാം. ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം, ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ. കാലത്ത് ഇങ്ങനെ കുറേ പാട്ടുകൾ ഉണ്ടായിരുന്നു, അവരെ ഒന്ന് അറിയിക്കുക കൂടിയാണ്, അതൊന്ന് ഫെമിലറൈസ് ചെയ്യുക. അപ്പോൾ അതിൽ കുറച്ചെങ്കിലും വിജയിക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ വളരെ നന്ദി. ഓക്കെ, നന്ദി മാതൃഭൂമി ചാനലിനോട്, വളരെ സന്തോഷം.